Hi friends, we are now at Pathiramanal Island. This is Alappuzha inMuhamma panchayat. Alappuzha is 13 kilometers. And Kumaratham 4 kilometers. Pathiramanal is sands of night. I think that's it. Here we have a boat. We have a sanchar. We have a
ഏറ്റവും ഇഷ്ടപ്പെട്ടത് 3 കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടുത്തെ നിശബ്ദതയാണ്. ഇതൊരു പക്ഷി സങ്കേതം കൂടെയാണ്. ഇവിടെ പക്ഷികളുടെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദമില്ല. രണ്ടാമത്തേതാണെങ്കിൽ ഇവിടുത്തെ പച്ചപ്പിൻ്റെ മനോഹാരിത. നോക്കൂ, ഇപ്പോൾ ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ നമുക്ക് സൺസെറ്റ് കാണാൻ കഴിയും. ഒരു ഫോട്ടോഗ്രാഫിക്ക് വരികയാണെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലം കൂടിയാണ് പാതിരാമണൽ ഐലൻഡ്. ബേർഡ് വാച്ചേഴ്സ് പാരഡൈസ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ 91 ലോക്കൽ സ്പീഷീസും 50 മൈഗ്രേറ്ററി ബേർഡ്സിനെ സീസൺ അനുസരിച്ച് കാണാൻ കഴിയും. കോമൺ ടീൽ ഉൾപ്പെടെയുള്ള മൈഗ്രേറ്ററി ബേർഡ്സ് ആണ് ഇവിടെ വരുന്നത്. ഇത് വളരെ റെയറാണ്. ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഇതിനെയെല്ലാം ഒന്നിച്ച് കാണുക എന്ന് പറയുന്നത് അതൊരു എക്സ്ട്രാ മെസ്മറൈസിംഗ് ആണ്. നമ്മൾ നടന്ന് ഇത് ഐലൻഡിന്റെ അറ്റത്തെത്തിയിരിക്കുന്നു. കൊതുകിന്റെ ശല്യം ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ അധികമായിട്ടില്ല. ഇത്രയൊക്കെ മനോഹരമായൊരു സ്ഥലമാണെങ്കിൽ പോലും എന്നെ സങ്കടപ്പെടുത്തിയ ഒന്ന് ഇവിടുത്തെ ചപ്പുചവറുകളും മാലിന്യങ്ങളുമാണ്. ഒരുപക്ഷെ ഇവിടെ പ്രോപ്പറായിട്ടൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതായത് ഒരു ഡസ്റ്റ്ബിന്നോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത് തടയാൻ കഴിഞ്ഞേനെ.